ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു സബാസ് വെറൈറ്റീസ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോണത് നിങ്ങൾക്ക് ഈ സാധനം കണ്ടിട്ട് മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായിക്കണമെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിലും ഞാൻ ഇതിന്റെ പേരൊന്ന് പറഞ്ഞുതരട്ടോ. അപ്പൊ ഇതിന്റെ പേരെന്താണെന്നറിയോ? ചിരട്ടമാല. ഇതിന്റെ കണ്ണൂർക്കാർ പറയണ കൊലത്ത് പറയുകയാണെങ്കിൽ കൈവീശൽ. പിന്നെ അമ്മ ഇപ്പം കൈമല് പിടിച്ചിരിക്കണ സാധനം കണ്ടില്ലേ, അത് അമ്മളെ ടൈപ്പിലൊന്നും ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. അതിന്റെ പേരെന്താണെന്നറിയോ? അമ്മളെന്നെ അങ്ങോട്ട് പേരിട്ട് ചിരട്ടപ്പത്തിരി. എന്നാ പിന്നെ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കലെന്ന് അങ്ങോട്ട് കണ്ടാളല്ലേ. അപ്പൊ അതിന് വേണ്ടി അമ്മ ആദ്യം തന്നെ എന്താ ഒരു പച്ച ബൗൾ അങ്ങോട്ട് എടുത്ത് വെച്ചിക്കണേ. നിങ്ങൾക്ക് പച്ച ബൗളൊന്നും എടുക്കാമെന്നില്ല കേട്ടോ, വേറെ ബൗളൊക്കെ എടുക്കാം. അപ്പൊ 2 കോഴിമുട്ട പൊട്ടിച്ച് വെച്ചെടുത്തുകാണ്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടെടുക്കുക. മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുത്തുകാണ്ട് കുറച്ച് ഏലക്കായ പൊടി ഇട്ടെടുത്ത് നല്ലോണം ഒന്നിട്ട് ഇളക്കിയെടുക്കുക. പിന്നെ വലിയ കോഴിമുട്ട ആണെങ്കിൽ 2 കോഴിമുട്ട എടുത്താൽ മതി കേട്ടോ. ചെറിയ കോഴിമുട്ട ആണെങ്കിൽ 3 എടുക്കേണ്ടി വരും. പിന്നെ പഞ്ചസാര നല്ലോണം അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1/2 കപ്പ് മൈദപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. മൈദപ്പൊടി ഇട്ടെടുത്തുകാണ്ട് നല്ലോണം കൈ എടുക്കാതെ ഇളക്കി കൊടുത്തുകാണ്ട് ഇപ്പൊ രൂപത്തിലാക്കി എടുക്കണം. ഇത് നല്ല ടൈറ്റ് ആവാനും പറ്റൂല, എന്നാ നല്ല ലൂസ് ആവാനും പറ്റൂല കേട്ടോ. വലിയ കോഴിമുട്ട ആണെങ്കിൽ 1/2 കപ്പ് മൈദക്ക് 2 കോഴിമുട്ട തന്നെ എടുത്താൽ മതിയേ. ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പൊ അതിന് വേണ്ടി പാൻ വെച്ചെടുത്തുകാണ്ട് ഓയിലൊക്കെ ചൂടാകാൻ വെച്ചിക്കണേ. ഇനി 3 കണ്ണുള്ള ഒരു ചിരട്ട എടുത്തുകാണ്ട് അതിൻ്റെ ഒരു കണ്ണ് ഇതേപോലെ ഓട്ടാക്കി കൊടുത്തുകാണ്ട് അതിലേക്ക് ഈ മാവ് ഇങ്ങനെ ഒഴിച്ചെടുക്കുക. പിന്നെ ചിരട്ടയ്ക്ക് മാവ് ഇങ്ങനെ ഒഴിച്ചെടുക്കുമ്പോൾ ഓട്ടൻ്റെ അവിടേക്ക് കയ്യേറ്റ് ഇങ്ങനെ ഒന്ന് അമർത്തി പൊടിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചില്ലില്ലാത്ത പുട്ടും കുറ്റിയിൽ പുട്ടും പൊടി ഇട്ടുന്ന മാതിരിയാവും. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഓയിലൊക്കെ നല്ലോണം ചൂടായി വന്നിക്കണ്. എന്നാ പിന്നെ ആദ്യം തന്നെ ചിരട്ടപ്പത്തിരി അങ്ങോട്ട് ഉണ്ടാക്കട്ടെ. ഇത് വേവിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇതിന്റെ മുകളിലേക്ക് ഓയിലാക്കി കൊടുത്താൽ നല്ല പൊള്ളി വരും കേട്ടോ. ഇതിന്റെ ഒരു ഭാഗം നല്ലോണം വെന്ത് വന്നാലും അപ്പുറത്തൊന്ന് മറച്ചിട്ട് വേവിച്ചെടുക്കുക. ഒഴിഞ്ഞെത്തിരിക്കുമ്പോൾ അങ്ങനെ തിന്നാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണിത്. എന്നാ പിന്നെ ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് മാറ്റിക്കാട്ടെ. ഇനി നമുക്ക് ചിരട്ടമാല ഉണ്ടാക്കാം. ചിരട്ടമാലക്ക് ഇതാ വിട്ട് വീശി കൊടുക്കണം. മറ്റേത് നമ്മൾ അടുപ്പിച്ച് വീശി കൊടുത്തതാണ്. ഇത് നമുക്ക് പല കോലത്തിലും ഉണ്ടാക്കട്ടോ. പിന്നെ അധികം ഈ കോലത്തിലാണ് ചിരട്ടമാല കാണല്. ഇത് കണ്ണൂർക്കാരെ സ്നാക്കാണെന്നാ പറഞ്ഞു കേട്ടത്. ഇപ്പൊ എല്ലാ സ്നാക്കും എല്ലായിടത്തും ഉണ്ടല്ലേ. ഇന്നിപ്പോ ഏത് സ്നാക്കും അറിയാത്തത് എല്ലാരും യൂട്യൂബ് നോക്കി അങ്ങോട്ട് പഠിച്ചോളും. പിന്നെ എപ്പോഴും പറയണായിട്ട് തന്നെ നിങ്ങൾ നമ്മളെ വീഡിയോ കാണാൻ തുടങ്ങുമ്പോ തന്നെ എല്ലാരും ലൈക്ക് ഇടണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ മുഴുവൻ ആൾക്കാരും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുമ്മ വേറൊരു ഷേപ്പിൽ ഉണ്ടാക്കാൻ നോക്കിയതാ, അപ്പൊ ഇക്കൊലത്തിലായി മാറി. എന്നാ പിന്നെ അത് അങ്ങനെ അവിടെ കിടക്കട്ടെ. അങ്ങനെ നമ്മളെ ചിരട്ടമാലയും ചിരട്ടപ്പത്തിരിയൊക്കെ അവിടെ റെഡി ആയിട്ടോ. അപ്പൊ തന്നെ കണ്ണൂർക്കാർ കൈവീശൽ എന്നാണ് പറയലെന്ന് പറഞ്ഞില്ലേ. അപ്പൊ എല്ലാരും ഒഴിവുണ്ടാവുമ്പോ ചിരട്ടൊക്കെ എടുത്ത് കൈയൊന്ന് വീശിക്കാണ്ടിട്ടോ. പിന്നെ ചിലവരിത് വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടാക്കും. അതിനെക്കാട്ടും സിമ്പിൾ ചിരട്ടയിൽ ഉണ്ടാക്കണ തന്നെയാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഓരോരുത്തരും ഇഷ്ടം പോലെ അങ്ങോട്ട് ചെയ്താൽ മതിയേ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറുതായതുകൊണ്ട് തന്നെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കി വെക്കും വേണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണേ. അതിൽ ഓൾ പ്രസ് ചെയ്യണേ. പിന്നെ കമൻറ്റ് മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവർ ഇൻസ്റ്റാഗ്രാമിലും പോയി ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്ക് നാളെ ഒരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.